അല്പസമയത്തെ തുടർന്നുള്ള ചിന്തയ്ക്കായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റോമാലേഖനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഒരുമിച്ച് ധ്യാനിപ്പാൻ ദൈവം നമ്മെ സഹായിച്ചു. റോമാലേഖനം 16-ാം അധ്യായം, അതിൻ്റെ 19-20 ഈ വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കുകയും അല്പമായിട്ട് ആ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുകയും ചെയ്യാം. റോമാലേഖനം 16-ാം അധ്യായം. അപ്പോസ്തലനായ പൗലോസ് റോമിൽ റോമർക്ക് എഴുതുന്ന ഈ ലേഖനം നമുക്ക് വിശദമായിട്ട് ഇതിനു മുൻപ് ചിന്തിപ്പാൻ ഇടയാക്കി തീർത്തിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ റോമാലേഖനം എനിക്ക് വളരെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ലേഖനം ആകുകൊണ്ടും കൂടുതലായിട്ട് ചില കാര്യങ്ങൾ ധ്യാനിപ്പാനിടയായതുകൊണ്ടും ചില ചിന്തകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് 3-6 വരെയുള്ളതാകുന്ന അധ്യായങ്ങളിൽ അനേക കാര്യങ്ങൾ വിശ്വാസത്താലുള്ള നീതീകരണത്തെക്കുറിച്ചും അതേ തുടർന്ന് 8 വരെയുള്ളതാകുന്ന അധ്യായങ്ങളിൽ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ വേദഭാഗങ്ങളിൽ ഒരിടത്തും പിശാചിനെക്കുറിച്ച് പൗലോസ് പറയുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഞാൻ ഒരു കാര്യം അതിനുള്ള ബന്ധത്തിൽ പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. നമ്മുടെ പോരാട്ടത്തിൽ നമ്മൾ പിശാചിന് അമിത പ്രാധാന്യം നൽകരുത്. അവന് ദൈവവചനം കൊടുത്തേക്കുന്ന ഒരു പ്രാധാന്യമുണ്ട്, അത്രമാത്രം മതി. എന്നാൽ ഈ റോമാലേഖനത്തിൽ നമ്മൾ ഈ വേദഭാഗം പിശാചിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമേ ഉള്ളൂ. ഒരു പക്ഷേ 8-ാമത്തെ അധ്യായത്തിൽ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ എന്നുള്ള പ്രയോഗം ദുഷ്ടാത്മ സേനകളെ കുറിക്കുന്നതാകാം, നിശ്ചയമായിട്ടും അങ്ങനെ തന്നെയാണ്. എന്നാൽ അതൊഴികെ റോമാലേഖനത്തിൽ നമ്മളിവിടെ വായിക്കുന്ന ഈ വേദഭാഗം ഒഴികെ പിശാചിനെക്കുറിച്ചുള്ള ഒരു മെൻഷനും നമ്മൾ കാണുന്നില്ല. എന്നാൽ ഇവിടെ പിശാചിനെക്കുറിച്ച് പറയുമ്പോൾ ദ സ്പിരിറ്റ് ഓഫ് ഗാഡ് ഈസ് ടോക്കിംഗ് അബൌട്ട് ഹിസ് ഡൂം, ഹിസ് പണിഷ്മെൻറ്റ്. പിശാചിന് വരുവാനുള്ള അവൻ്റെ അവസാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവന് ലഭിക്കുവാൻ പോകുന്ന ആ ശിക്ഷയെക്കുറിച്ച് മാത്രമാണ് ഈ വേദഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. അവിടെ പിശാചിനെക്കുറിച്ച് പറയുന്ന ആ പ്രത്യേക കോണ്ടെക്സ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ മുകളിൽ നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അപ്പോസ്തലനായ പൗലോസ് റോമിലുള്ള വിശുദ്ധന്മാരോട് പറയുന്ന ഒരു കാര്യം, സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചുകൊള്ളേണം. അപ്പോൾ ഈ വേദഭാഗത്ത് അതിൻ്റെ ആ കോണ്ടെക്സ്റ്റ്, അതിൻ്റെ പശ്ചാത്തലമെന്നുള്ളത് തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നവർ എന്നുള്ളത് ഒരു കോണ്ടെക്സ്റ്റാണ്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ റോമിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ ബി വിജിലന്റ് എഗൈൻസ്റ്റ് ഓൾ സച്ച് ഫോൾസ് ടീച്ചിങ്സ് ആൻഡ് ടീച്ചേഴ്സ്. വളരെ വ്യക്തമാണ് കാര്യം. അവരെ എങ്ങനെ തിരിച്ചറിയാം, ആ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. പക്ഷെങ്കിൽ ഇത് തിരിച്ചറിയുവാൻ അല്പം ബുദ്ധിമുട്ടായതുകൊണ്ടാണ് 18-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ താൻ പറയുന്നത് അവര് ക്രിസ്തുവിനെ അല്ല തങ്ങളുടെ വയറ്റിനെ അത്രേ സേവിക്കുകയും ചക്കരവാക്കും
മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോൾ ഫോൾസ് ടീച്ചിങ് എന്ന് പറയുന്നത് മനസ്സിലാക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. കർത്താവ് അവരെക്കുറിച്ച് പറഞ്ഞത് ഷീപ്സ് ഇൻ വൂൾസ് ക്ലോത്തിങ്സ്, അതായത് ആടുകളുടെ വേഷം ധരിച്ച, ചെന്നായ്ക്കളുടെ വേഷം ധരിച്ച ആടുകളല്ല, ആടുകളുടെ വേഷം ധരിച്ച ചെന്നായ്ക്കൾ. അപ്പോൾ മനസ്സിലാക്കാൻ എന്താ ബുദ്ധിമുട്ടാ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് റോമിലുള്ള വിശുദ്ധന്മാരോട് പലോസ് പറയാ, അവരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, ബി വിജിലന്റ് എന്നിട്ട് പറയുക, നിങ്ങളുടെ അനുസരണം എന്താ വായിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോമിലുള്ള ദൈവമക്കൾക്ക് ഒരു റെപ്യൂട്ടേഷൻ ഉണ്ട്. എന്റെ ഒപ്പം വരണം നിങ്ങൾ, രൂപനും നീങ്ങി വന്നേ, ഇങ്ങി വന്നേ രൂപസ്, ഇങ്ങി വന്നേ, കം ഇൻ ദ ഫ്രണ്ട്, സിറ്റ് ഹിയർ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ കണ്ടോ എല്ലാവരും, യു ഓൾ ആർ മൈ ഫ്രണ്ട്സ് ഇഫ് യു ബിഹേവ്. ഓക്കെ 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 കം. നോക്കിയാ, റോമിലുള്ള ദൈവസഭയ്ക്ക് ഒരു റെപ്യൂട്ടേഷൻ ഉണ്ട്. ആ റെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ അവരെന്താ, അവരനുസരിക്കുന്നവരാ. അവരെന്താ അനുസരിക്കുന്നത്? മുകളിൽ പറഞ്ഞ പശ്ചാത്തലത്തിലാണ്. അതായത് they know false teachings, they know it. അവർ വളരെ അതിനെതിരെ ജാഗരൂകരാ. അങ്ങനെ ജാഗരൂകരായിരിക്കുന്ന അനുസരണമുള്ള ഇവർ തുടർന്നും എന്തായിരിക്കണം? അനുസരണം ഉള്ളവരായിരിക്കണം. കാരണം ഇത്ര റെപ്യൂട്ടേഷൻ ഉള്ള ഇവർ തെറ്റിപ്പോയാൽ സംഗതിയാകെ പശക. പ്രിയപ്പെട്ടവരെ, ഈ റോമിലെ സഭയെന്ന് പറയുന്നത് നമുക്കറിയാം പൗലോസ് സ്ഥാപിച്ച സഭയല്ല, അത് വളരെ വ്യക്തമാണ്. ഈ ദൈവമക്കളെ കുറിച്ച് താൻ കേട്ടിട്ടേ ഉള്ളൂ. അവരെ കാണാനും അവരുമായിട്ടൊരു മ്യൂച്വൽ എഡിഫിക്കേഷൻ ഉണ്ടാകുവാനും താൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രാരംഭ അധ്യായത്തിൽ പറയുന്നു. പക്ഷെങ്കിൽ വാട്ട് പോൾ ഈസ് പ്രൗഡ് ഓഫ് ദ ചർച്ച് ആസ് അറ്റ് റോം ഈസ് their obedience to the word of God. മനസ്സിലാക്കണം, ഏതൊരു കാലഘട്ടത്തിലും നമ്മുടെ സഭയ്ക്കുള്ള വരുമാനമല്ല നമ്മുടെ അഭിമാനം. നമ്മുടെ സഭയ്ക്കുള്ള സ്ട്രെങ്ത് അല്ല നമ്മുടെ അഭിമാനം. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളല്ല നമ്മുടെ അഭിമാനം. പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും പ്രസിദ്ധമായിരിക്കുന്നു. അപ്പോൾ ഏതിലാണ് റോമിലുള്ളതാകുന്ന ദൈവസഭയെക്കുറിച്ച് പൗലോസ് അഭിമാനിക്കുന്നത്? ദൈവ വചനത്തിൻ്റെ ഉപദേശത്തിലുള്ള നിലനിൽപ്പും ദൈവവചനത്തിൻ്റെ ഉപദേശം അനുസരിപ്പാനുള്ള താല്പര്യവും. മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനൊരു കാര്യം വളരെ പ്ലെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുക. നൗ എവ്രിബഡി നോസ്, എല്ലാവർക്കും അറിയാം നമ്മളിവിടെ ക്രമമായിട്ട് ദൈവവചനം പഠിക്കുന്നവരാണെന്ന്. പക്ഷെങ്കിൽ ക്രമമായി ദൈവവചനം പഠിക്കുന്ന നമ്മൾ തെറ്റിപ്പോയാൽ ഭയങ്കര നാണക്കേടാ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എവ്രിബഡി നോസ്. നമുക്കിപ്പോൾ പേരും വീണിട്ടുണ്ട്, ബ്രദറുകാരാന്നൊക്കെയാണ് പറയുന്നത്. എന്തോ വേണേ പറഞ്ഞോട്ടെ,
അത് പറഞ്ഞു കേട്ടു, അത് പ്രശ്നമില്ല. പക്ഷെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ യാതൊന്നിന്മേലും അല്ല നമ്മളത്, എത്രത്തോളം ദൈവവചനത്തോട് കൂറ് പുലർത്തുന്നു, നമ്മൾ ദൈവത്തെ എത്രത്തോളം അനുസരിക്കുന്നു. പൗലോസ് പറയാ, ഹായം അത് കേട്ടിട്ട് താൻ എന്ത് പറയുകയാ, അതിൻ്റെ 19-ാം വാക്യം ശ്രദ്ധിച്ചേ, അതുകൊണ്ട് ഞാൻ നിങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നു. നോക്കിയാ, റോമിലെ സഭയെ കുറിച്ച് പോളിനുണ്ടായിരുന്ന സന്തോഷം, അഭിമാനം എന്ന് പറയുന്നത് Your obedience is known to all. നിങ്ങൾ ദൈവവചനം അനുസരിക്കുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ദൂതെന്ന് പറയുന്നത്, പോള് ഗലാത്യരോട് പറഞ്ഞ ഒരു കാര്യമാണ്. എന്താണെന്നറിയാം, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായിട്ട് ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന്. മനസ്സിലാക്കണം, രണ്ട് പോസിബിലിറ്റി അവിടെയുണ്ട്. ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായിട്ട് ഞങ്ങൾ ചിലപ്പം മാറ്റി പറഞ്ഞേക്കാം, ഞങ്ങളാകട്ടെ. ഇനിയും ചിലപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതം വേണേലും വന്ന് പറയാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് പോസിബിലിറ്റിയും പൗലോസ് പറയുക, എങ്കിലും ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ വന്ന് പറഞ്ഞാൽ അവനാരാ, ശപിക്കപ്പെട്ടവൻ. സി, അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ദൈവവചനം, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിൽക്കുന്നോ ഇല്ലയോ, നമ്മുടെ ജീവിതം ദൈവവചനപ്രകാരം ക്രമീകരിക്കപ്പെടുന്നോ, നമ്മൾ കർത്താവിനെ അനുസരിക്കുന്നോ, അതാകട്ടെ നമുക്ക് സന്തോഷം തരുന്ന കാര്യം. നമുക്ക് സന്തോഷം തരുന്ന കാര്യം അതായിരിക്കണം. ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് പൗലോസ് പിശാചിൻ്റെ അവസ്ഥയെക്കുറിച്ച്, അല്ലെങ്കിൽ അവന് വരാൻ പോകുന്ന ശിക്ഷാവിധിയെക്കുറിച്ച് പറയുന്നത്. ഇവിടെ ഈ കാര്യം നമ്മൾ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുവാനായിട്ട് താല്പര്യപ്പെടുക. അതിനോടുള്ള ബന്ധത്തിലാണ് പൗലോസോട് പറയുന്നത്, നിങ്ങൾ മുകളിൽ പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്, നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞന്മാരുമാകണം. ഏകദേശം ഇതേ കാര്യം 1 കൊരിന്ത്യർ 14:20 പൗലോസ് പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 14:20 ആ വേദഭാഗം ഒന്ന് എടുത്ത് വായിക്കാമെങ്കിൽ, ആ നോക്കുക, ബുദ്ധിയിൽ നിങ്ങൾ എന്താകരുത്, കുഞ്ഞുങ്ങളാകരുത്, തിന്മയ്ക്ക് ശിശുക്കളാകുവേൻ. നോക്കുക, ബുദ്ധിയിൽ നമ്മൾ മുതിർന്നവരാകുവേൻ, തിന്മയ്ക്ക് നിങ്ങൾ എന്താകരുത്, ആ നിങ്ങൾ ശിശുക്കളായിരിക്കണം. എന്ന് പറഞ്ഞാൽ ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ ആ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് കേൾക്കുന്നതെല്ലാം വിശ്വസിക്കാനും എന്തു പറഞ്ഞാലും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ അതിനെ സ്വീകരിപ്പാനും നമുക്ക് പ്രമാണമില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങളെ നന്മയ്ക്ക് അജ്ഞന്മാരും, സോറി, നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞന്മാരുമാകണം. എന്നിട്ട് താൻ പറയുകയാണ്, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴേ ചതച്ചു കളയും. ഈ ഒരു വാഗ്ദാനം എന്താ, അതായത് ആത്യന്തികമായിട്ട് ദൈവസഭ പിശാചിന്മേൽ സമ്പൂർണമായും ജയിക്കും എന്നുള്ളൊരു വാഗ്ദാനമാണ്. അതായത് മുകളിൽ നമ്മൾ ആ പശ്ചാത്തലം മനസ്സിലാക്കണം, ഒരുപാട് ദുരുപദാഷ്ടക്കന്മാരും ഒക്കെയുണ്ട്, അങ്ങനെയുള്ളൊരു സാഹചര്യമാണ്. പക്ഷെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അനുസരിക്കണം, നിങ്ങളുടെ അനുസരണം പരക്കെ പ്രസിദ്ധമാണ്. നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളാകണം, തിന്മയ്ക്ക്
അജ്ഞന്മാരാകാൻ. അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ ഇന്ന് നമ്മെ പരാജയപ്പെടുത്തുവാൻ, ഇന്ന് തെറ്റായ ഉപദേശങ്ങൾ ദൈവസഭയിലേക്ക് കൊണ്ടുവരുന്ന പൈശാചിക പ്രവർത്തനങ്ങളുടെ മേൽ നാം ഇന്ന് ജയിക്കുന്നു. എന്നാൽ ആത്യന്തികമായ ഒരു ജയം നമുക്ക് ഉണ്ട് എന്നുള്ള ഒരു വാഗ്ദത്തമാണ് ഈ വേദഭാഗത്ത് നമ്മൾ കാണുന്നത്. നമ്മൾ ആ വിഷയം ഒരു നിമിഷം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മൂന്ന് കാര്യങ്ങൾ ഈ പിശാചിൻ്റെ തോൽവിയോടുള്ള ബന്ധത്തിൽ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ ആ പ്രോമിസ് എന്നുള്ളത് ഉൽപ്പത്തി പുസ്തകം 3:15 എന്താണെന്നറിയാമോ? സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും. അത് യേശു കർത്താവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളിൽ കൂടെ നിവർത്തിക്കപ്പെട്ടു. രണ്ടാമതായിട്ട് പിശാച് എങ്ങനെയാണ് പരാജയപ്പെടുന്നത്? ദൈവമക്കൾ ദൈവത്തെയും ദൈവവചനത്തെയും അനുസരിക്കുമ്പോൾ, എഫേസ്യ ലേഖനം 6 നമ്മൾ കാണുന്നത് പോലെ സർവായുധ വർഗം നാം ധരിക്കുമ്പോൾ, സൈറ്റൻ ഈസ് ബീയിങ് ഡിഫീറ്റഡ്, അവൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് ആ ക്രൂശിൽ അവനെ പരാജയപ്പെടുത്തി, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും, അത് നിവൃത്തിയായി. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. വിശേഷിച്ച് കൊലോസ്യ ലേഖനം 2:14-15 ഈ വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ചു. ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് വായിച്ച് ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. സൈറ്റൻ ഈസ് ഡിഫീറ്റഡ് ഓൺ ദ ക്രോസ്. പിശാച് എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. അത് തന്നെയല്ലേ എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്? എബ്രായ ലേഖനം 2:14-15 വാക്യങ്ങൾ, മരണത്തിന്റെ അധികാരിയായിരുന്ന പിശാചിനെ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകുകൊണ്ട് അവിടെ താനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന എല്ലാവരെയും നമ്മെ എന്ത് ചെയ്തു? വിടുവിച്ചു. മാത്രമല്ല, ഇന്ന് നമുക്കറിയാം ആ പരാജയത്തിന്മേലാണ് ഇന്ന് പിശാചിന്മേൽ നമുക്ക് ജയിക്കാനുള്ള പോസിബിലിറ്റി ഉള്ളത്. ക്രിസ്തു പിശാചിനെ തകർത്തതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ തല എന്ത് ചെയ്തു? തകർത്ത് കളഞ്ഞു. ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി. അതുകൊണ്ട് ഇന്ന് നമുക്ക് എന്തുണ്ട്? ഇന്ന് നമുക്ക് ജയമുണ്ട്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, പിശാചിനോട് എതിർത്ത് നിൽപ്പാൻ നാം എന്ത് ചെയ്യണം? അപ്പോൾ ഇന്ന് നമ്മൾ ജയിക്കുകയാണ്. എന്തുകൊണ്ട്? When we put on the whole armor of God, സർവായുധ വർഗം ധരിക്കുമ്പോൾ, When we obey the word of God, നമ്മൾ ദൈവവചനം അനുസരിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ ജയിക്കുന്നത്. അപ്പോഴാണ് പിശാചിൻ്റെ മേൽ എന്ത് ചെയ്യുന്നത്? ജയമുണ്ടാകുന്നത്. അതിൻ്റെ അടിസ്ഥാനം എന്താ? അവനെ കാൽവറിയിൽ അവൻ്റെ തലയെ തകർത്തതുകൊണ്ടാ. ചട്ടങ്ങളാൽ നമുക്ക് പ്രതികൂലമായിരുന്ന കയ്യെഴുത്തിനെ എന്ത് ചെയ്തു? മായിച്ചു. ക്രൂശിൽ തറച്ചു. അതിൻ്റെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അതുകൊണ്ട് ഇന്ന് സർവായുധവർഗം ധരിച്ചുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ നമുക്ക് കഴിയുന്നു. Satan is being defeated by the church. അതുകൊണ്ടാണ് നീതീകരിക്കുന്നവൻ ദൈവം
പിന്നെ റോമാലേഖനം 8-ാം അധ്യായത്തില് നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം കർത്താവിൽ ക്രൂശിന്മേൽ നമുക്ക് വിരോധമായിരുന്ന, അതായത് ന്യായപ്രമാണ നിമിത്തം നമുക്ക് വിരോധമായിരുന്ന ചട്ടങ്ങളെ എന്ത് ചെയ്തു? അതിനെ ക്രൂശിൽ തറച്ചു, അതിനെ മായിച്ചു. അതുകൊണ്ട് യേശു കർത്താവിൽ ആയിരിക്കുന്ന ഒരു ദൈവപൈതലിനെതിരെ കുറ്റം വിധിക്കാൻ എന്ത് പറ്റിയില്ല? പിശാചിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ. നാം ഇന്ന് സർവായുധവർഗം ധരിച്ചുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽക്കുന്നു. എന്നാൽ അത് മാത്രമല്ല, ഇവിടെ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം, പിശാചിനെ വേഗത്തിൽ നമ്മുടെ കാൽക്കീഴാക്കി ചതച്ചു കളയും. ഇതൊരു പ്രോമിസാ. അല്ലാതെ ഇന്ന് ആർക്കും പിശാചിനെ ഇട്ട് ചവിട്ടാനൊന്നും ദൈവം അനുവദിച്ചിട്ടില്ല. അങ്ങനെ ആരും ചിന്തിക്കരുത്, അങ്ങനല്ല. അങ്ങനെയൊക്കെ പറയുന്ന പലരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ എനിക്കൊരാൾ നേരിട്ട് പറയുന്നത് ഞാൻ കേട്ട്, പിശാചിനെ നമ്മൾ ഫുട്ബോൾ പോലിട്ട് തട്ടണമെന്നൊക്കെ. അദ്ദേഹം ജീവനോടില്ല, എനിവേ, അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്, പിശാചിനെ നമ്മൾ ഫുട്ബോൾ പോലെ ഇട്ട് തട്ടണം എന്നൊക്കെ പറയും. നോ, വേദപുസ്തകത്തിൽ അങ്ങനല്ല. പിശാചിനെ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ വരുവാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ കാൽക്കീഴാക്കി ചതച്ച്. എങ്ങനെയാ ഇവിടെ ദൈവമക്കളുടെ കാൽക്കീഴാക്കി, നിങ്ങളുടെ കാൽക്കീഴാക്കി, അല്ലെ, നമ്മുടെ കാൽക്കീഴാക്കി ചതച്ച് കളയും എന്ന് പറയുമ്പോൾ, കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം, 1 കൊരിന്ത്യർ 15:25, 1 കൊരിന്ത്യൻസ് 15:25 ഒന്ന് വായിക്കാമോ? ആര് സകല ശത്രുക്കളെയും കാൽക്കീഴാക്കുവോളം? ആരെ കുറിച്ചാണ് ഇത് പറയുന്നത്? യേശു കർത്താവിനെ കുറിച്ച്. സകല ശത്രുക്കളെയും എന്താക്കും? കാൽക്കീഴാക്കുവോളം വാഴേണ്ടതാകുന്നു. വരാൻ പോകുന്നൊരു കാര്യമാ, വരാൻ പോകുന്നൊരു കാര്യമാ. പുത്രൻ താനും സകലവും കീഴാക്കിയ, തനിക്ക് കീഴ്പ്പെടുത്തിയവന് എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്യം ഒന്ന് ഞാനൊന്ന് തൊട്ടുപോട്ടെ. ഇതൊരു വലിയ പ്രശ്നമുള്ള വാക്യമായിട്ടൊക്കെ ഈ കാലങ്ങളിൽ അനേകരത് വ്യാഖ്യാനിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? ആസ് എ റെപ്രസെൻറ്റേറ്റീവ് ഓഫ് ഹ്യൂമൻ ബീയിങ്, മനുഷ്യരുടെ പ്രതിനിധി ആയിട്ട്. അതായത് മനുഷ്യനോട് ദൈവം ആദ്യം കൊടുത്ത, അല്ലെങ്കിൽ മനുഷ്യനെ എന്തിനു വേണ്ടിയിട്ടാണ് നിയോഗിച്ചത്, എന്തിനാണെന്നറിയോ? സകലത്തിന്മേലും വാഴാനാണ് അവനെ എന്ത് ചെയ്തത്? സകലത്തിന്മേലും വാഴുവാനാണ് അവനെ എന്ത് ചെയ്തത്? ദൈവം മനുഷ്യനെ കുറിച്ച്. അങ്ങനെയല്ലേ? അങ്ങനെയാ. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്തു? ആ വാഴ്ച നഷ്ടമാക്കി. എന്നാൽ ഒടുക്കത്തെ ആദാം ആരുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് വന്നേ? ഈ വാഴ്ച നഷ്ടമാക്കിയ നമ്മുടെ പ്രതിനിധിയായിട്ട് വന്നു. എന്നിട്ട് നമുക്ക് പകരമായി നമ്മുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇവയെ എന്ത് ചെയ്തു? ജയിച്ചു. എന്നിട്ട് as a love offering to the father, ഒരു സ്നേഹ സമ്മാനം എന്നതുപോലെ, പിതാവേ ഇതാ ഞാനും എനിക്ക് തന്ന കുഞ്ഞുങ്ങൾ, എബ്രായലേഖനത്തിൽ അതല്ലേ നമ്മൾ വായിക്കുന്നേ എന്ന് അവരെ കുറിച്ച് മറ്റൊരിടത്ത് പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമുക്ക് പകരമായി നാം നഷ്ടമാക്കിയതിനെ നേടിയെടുത്ത് നമ്മുടെ സ്ഥാനത്ത് നിന്ന് the eternal son of God, പിതാവിന് സകലവും കൈമാറിയ ശേഷം നമ്മുടെ സ്ഥാനത്ത്
പിതാവിന് അവിടുന്ന് പുത്രൻ താരും എന്ത് ചെയ്യുന്നു? കീഴ്പ്പെട്ടിരിക്കുന്നു. അന്ന് സകലവും കർത്താവിന്റെ കാൽക്കീഴാകുമ്പോൾ ക്രിസ്തുവിലായ ഒരു ദൈവ പൈതലിന്റെ കാൽക്കീഴിൽ ആരും വരും? പിശാചും വരും. അതാ പൗലോസ് ഇവിടെ പറയുന്നത്. അതാ പൗലോസ് ഇവിടെ പറയുന്നത്. അന്ന് വേഗത്തിൽ, വേഗത്തിൽ എന്നുള്ളത് ഒത്തിരി കാലങ്ങളായി, ഒത്തിരി വർഷങ്ങളായി. പക്ഷെങ്കിൽ പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് 1000 സംവത്സരങ്ങൾ ഒരു ദിവസം പോലെ വേഗത്തിൽ ഒരു ദിവസം വരികയാ. അന്ന് അൾട്ടിമേറ്റായിട്ട് ഈ സകലതിന്മേലും ദൈവമക്കൾ എന്ത് ചെയ്യും? ജയിക്കാൻ പോകുകയാ. എന്നാൽ അതുവരെ നമുക്ക് വാഗ്ദാനം ചെയ്തേക്കുന്നത് എന്താ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അതുവരെ ഇന്ന് എന്താ നമുക്ക് തന്നേക്കുന്നത്? കൃപ, കൃപയാൽ, കൃപയാൽ. ആ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൽ ചാരിക്കൊണ്ട് ദൈവവചനത്തെ അനുസരിക്കുന്നവരായി കർത്താവിൻ്റെ വചനത്തിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും കീഴ്പ്പെട്ടുകൊണ്ട് കർത്താവിന് പ്രസാദകരമായി ജീവിപ്പാൻ നമ്മുടെ പോരാട്ടത്തിൽ ജയമുള്ളവരായി തീരേണ്ടതിന് സർവായുധവർഗത്തെ ധരിച്ചുകൊണ്ട് ആയിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരൊരാൾക്ക് ദയവായി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം.